ഒരാഴ്ചക്കാലം നടന്ന സംഭവവികാസങ്ങളുമായി വാരാന്ത്യ കാഴ്ച. ഏവർക്കും സ്വാഗതം. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് നേരെയുണ്ടായ ആക്രമണവും മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണവും മധ്യപ്രദേശിൽ ചുമസിറപ്പ് കഴിച്ച് 22 പേരുടെ ജീവൻ നഷ്ടമായതുമാണ് ഈ ആഴ്ചയിലെ സംഭവവികാസങ്ങൾ. കേരളത്തിലെ ആരോഗ്യരംഗം പലപ്പോഴും രാജ്യത്തിനെ മാതൃകയായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും അടുത്തിടെയുണ്ടായ ചില സംഭവങ്ങൾ ഈ മേഖലയിലെ സുരക്ഷാ പ്രതിസന്ധിയുടെ ആഴം വെളിപ്പെടുത്തുന്നു. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർക്ക് നേരെയുണ്ടായ ക്രൂരമായ ആക്രമണം സംസ്ഥാനത്തെ ആരോഗ്യ പ്രവർത്തകരുടെ ജീവിതം എത്രത്തോളം അപകടത്തിലാണെന്ന് വിളിച്ചോതുന്നു. കോഴിക്കോട് താമരശ്ശേരിയിൽ മകൾ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചതിന് പിന്നാലെ പിതാവ് ആശുപത്രിയിലെത്തി ഡോക്ടറെ വെട്ടി പരിക്കേൽപ്പിച്ചത് കേരളത്തെ ഞെട്ടിച്ച സംഭവവികാസങ്ങളിൽ ഒന്നാണ്. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വിപിനെയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ച 9 വയസ്സുകാരി അനയയുടെ അച്ഛൻ കോരങ്ങാട് ആനപ്പാറപ്പൊയിൽ സനൂപ് വെട്ടി പരിക്കേൽപ്പിച്ചത്. കുഞ്ഞിന് ചികിത്സ വൈകിയെന്നും കുടുംബത്തിന് നീതി ലഭിച്ചില്ലെന്നും ആരോപിച്ചാണ് ഡോക്ടർക്ക് നേരെ ആക്രമണം നടത്തിയത്. ഈ ഒറ്റപ്പെട്ട സംഭവത്തെ ഒരു സൂചനയായി മാത്രം കാണാതെ ആരോഗ്യ സ്ഥാപനങ്ങളിലെ സുരക്ഷാ വീഴ്ചകളെക്കുറിച്ചും ഈ വിഷയത്തിൽ സമൂഹം സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ചുമുള്ള ഗൗരവമായ ചർച്ചയ്ക്ക് ഇത് വഴി തുറക്കുന്നു. ആശുപത്രികൾ രോഗശാന്തിയുടെയും ആശ്വാസത്തിന്റെയും കേന്ദ്രങ്ങളായിരിക്കണം. എന്നാൽ അക്രമാസക്തരായ വ്യക്തികൾക്ക് ഡോക്ടർമാരെയും മറ്റ് ജീവനക്കാരെയും എളുപ്പത്തിൽ ആക്രമിക്കാൻ കഴിയുന്ന ഇടങ്ങളായി അവ മാറിക്കൊണ്ടിരിക്കുന്നു. ഡോക്ടർക്ക് തലയ്ക്ക് വിട്ടേറ്റ് ഗുരുതരാവസ്ഥയിലായ ഈ സംഭവം കേവലം ഒരു ക്രമസമാധാന പ്രശ്നമായി മാത്രം കാണാൻ കഴിയില്ല. സ്വന്തം ജീവൻ പണയപ്പെടുത്തി ജോലി ചെയ്യുന്ന ഒരു കൂട്ടം ജനങ്ങളുടെ മനോവീര്യത്തെയാണ് തകർക്കുന്നത്. ഈ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കേരള ഗവൺമെന്റ് മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ ദിനം ആചരിച്ചത് ആരോഗ്യ സമൂഹത്തിന്റെ വേദനയുടെ പ്രതിഫലനമാണ്. അവരുടെ പ്രധാന ആവശ്യം വ്യക്തമാണ്. ആരോഗ്യ പ്രവർത്തകരുടെ ജീവൻ സംരക്ഷിക്കാൻ അടിയന്തര നടപടി വേണം. ഈ ആക്രമണ സംഭവം ഒരു മുന്നറിയിപ്പാണ്. ആരോഗ്യ പ്രവർത്തകർ സുരക്ഷിതരാണെങ്കിൽ മാത്രമേ ഒരു സമൂഹത്തിന് ആരോഗ്യത്തോടെ മുന്നോട്ടു പോകാൻ കഴിയൂ. അതിനാൽ ഈ വിഷയത്തിൽ സർക്കാർ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇടപെടുകയും ആരോഗ്യ പ്രവർത്തകരുടെ ജീവൻ സംരക്ഷിക്കാനുള്ള സുരക്ഷാ ചട്ടക്കൂടുകൾ സ്ഥാപിക്കുകയും വേണം. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ വിപിനെതിരായ ആക്രമണത്തിൽ പ്രതി സനൂപിന്റെ ഭാര്യ രംബീസ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. സനൂപ് പ്രതികരിച്ച രീതി ശരിയായില്ല. ജീവിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. നിയമപരമായി മുന്നോട്ട് നീങ്ങുകയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. മകളെ നേരത്തെ എത്തിച്ചെങ്കിൽ രക്ഷപ്പെട്ടേനെയെന്ന് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പറഞ്ഞു. ഇത് കേട്ട ശേഷം സനൂപ് ഡിപ്രഷനിലായി എന്ന് രംബീസ പറഞ്ഞു. അപ്പോൾ പിള്ളേരൊന്നും മിണ്ടിയില്ല. ഞാൻ ചോദിച്ചപ്പോൾ പിള്ളേർ എൻ്റെ അടുത്ത് പറഞ്ഞത് അച്ഛൻ കയറ്റി വിട്ടു എന്നാ. പിന്നെ ഹോസ്പിറ്റലിൽ തന്നെ ഒരു നേഴ്സാണ് ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. ബാഗ് പൊതുവെ എൻ്റെ പിള്ളേർ കൊണ്ടുപോകും. അവർ പുറത്ത് പോകുന്ന സമയത്ത് പൊതുവെ ബാഗ് ഇട്ട് കൊണ്ടുപോകും. എൻ്റെ പേപ്പർ എന്തെങ്കിലും കയ്യിൽ വെക്കാറുണ്ട് ഇങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഹോസ്പിറ്റലിലൊക്കെ അല്ല എന്തെങ്കിലും ഇനി ലീഗലി എന്തെങ്കിലും പരാതി എന്തെങ്കിലും പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പേപ്പർ ചോദിച്ചാൽ ആവശ്യം വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ബാഗ് കൊണ്ടുപോയത്. ഞാൻ അങ്ങനെ അതായിരിക്കാം എന്നുള്ളതിലാണ് ഞാൻ ചിന്തിച്ചത്. വേറെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. അതിൽ നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. നമുക്ക് നിയമപരമായ ഒരു വാക്കുകൊണ്ട് പറയുന്നതല്ലാതെ നമുക്ക് ലീഗലി പേപ്പർ കിട്ടാത്തതുകൊണ്ട് നമുക്ക് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടണം. അദ്ദേഹത്തിൻ്റെ അല്ല, എനിക്ക് പ്രധാനമായിട്ട് എൻ്റെ മുഖം നീതി വേണമെന്നുള്ള എനിക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയേ പറ്റൂ. ഇത് അറിഞ്ഞിട്ട് നമ്മളെങ്ങനെ സമാനത്തോടെ നിൽക്കണമെന്നില്ല എനിക്കറിയൂടാ ഞാൻ എങ്ങനെ നിൽക്കണമെന്നുള്ളത്. സനൂപിന്റെ മകൾ അനയയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ കിട്ടിയിട്ടില്ലെന്നും രാസപരിശോധന ഫലം വൈകുന്നതാണ് റിപ്പോർട്ട് വൈകാൻ കാരണമെന്നും ഡോക്ടർക്ക് വെട്ടേറ്റ കേസ് അന്വേഷിക്കുന്ന താമരശ്ശേരി ഡിവൈഎസ്പി പി ചന്ദ്രമോഹൻ അറിയിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷമേ മരണകാരണം വ്യക്തമാക്കി സർട്ടിഫിക്കറ്റ് കിട്ടുകയുള്ളൂവെന്നും പോലീസ് പറഞ്ഞിരുന്നു. അതേസമയം അനയയുടെ മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമല്ല എന്ന തരത്തിൽ ഒരു റിപ്പോർട്ടും കിട്ടിയിട്ടില്ലെന്ന് താമരശ്ശേരി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു. കുട്ടി മരിക്കാൻ കാരണം അമീബിക് മസ്തിഷ്ക ജ്വരം ആണെന്ന് കണ്ടെത്തിയിട്ടില്ലെന്നാണ്
പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ പറഞ്ഞതെന്ന് സനൂപിന്റെ ഭാര്യ രംബീസ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഡോക്ടർക്ക് നേരെയുണ്ടായ ആക്രമണം ആസൂത്രിത വധശ്രമമെന്നാണ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ ഗോപാലകൃഷ്ണൻ പറയുന്നത്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് പ്രതിയായ സനൂപ് ആയുധവുമായി ആശുപത്രിയിൽ എത്തിയത്. അയാൾക്ക് പിന്നിൽ ആളുകളുണ്ട്. ഇൻചാർജായിരുന്ന താൻ സൂപ്രണ്ടായി 3 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. സംഭവത്തിന് പിന്നിൽ ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്നും തന്നെ സ്ഥലം മാറ്റാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ സംഭവങ്ങളിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയതായും സൂപ്രണ്ട് അറിയിച്ചു. അതിനിടെ ആശുപത്രിയിൽ നടന്ന അക്രമത്തെക്കുറിച്ച് ഹൈക്കോടതിക്കും ആരോഗ്യവകുപ്പിനും ഉടൻ റിപ്പോർട്ട് കൈമാറുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ രാജാറാം അറിയിച്ചു. ഡോക്ടർക്ക് വെട്ടേറ്റതും തുടർന്ന് നടന്ന സംഭവങ്ങളുമാണ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അക്രമം നടത്തിയ പ്രതി സനൂപിനെ താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. അതേസമയം സംഭവത്തിൽ പ്രതിഷേധിച്ച് കോഴിക്കോട് ജില്ലയിൽ സർക്കാർ ഡോക്ടർമാർ OP ബഹിഷ്കരിച്ച് സമരം നടത്തിയിരുന്നു. അതിനിടെ ഡോക്ടർക്കെതിരായ ആക്രമണം ആരോഗ്യമന്ത്രിക്കും ആരോഗ്യവകുപ്പിനും കോഴിക്കോട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനും സമർപ്പിക്കുന്നതായി ഡോക്ടർ വിപിനെ കൊടുവാൾ കൊണ്ടുവെട്ടിയ പ്രതി കോരങ്ങാട് ആനപ്പാറ പോയിൽ KV സനൂപ് പറഞ്ഞു. പ്രതികാരം കൊണ്ടാണ് ഡോക്ടറെ വെട്ടിയത്. മകൾ അനന്യയെ ചികിത്സിച്ചതിൽ ആശുപത്രിയിൽ പിഴവുണ്ടായതായും താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ നിന്ന് വൈദ്യപരിശോധനയ്ക്കായി ബാലുശ്ശേരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പ്രതി സനൂപ് പ്രതികരിച്ചു. ആർക്കൊക്കെ ഡെഡിക്കേറ്റ് ചെയ്യുന്നു? മന്ത്രി വീണ ജോർജിനാ? മന്ത്രി വീണ ജോർജ്, ആരോഗ്യവകുപ്പ്. ആർക്കൊക്കെ ഡെഡിക്കേറ്റ് ചെയ്യുന്നു? മന്ത്രി വീണ ജോർജിനാ? മന്ത്രി വീണ ജോർജ്, ആരോഗ്യവകുപ്പ്. ഡോക്ടറെ വെട്ടിയ സംഭവത്തിൽ കുറ്റബോധമില്ലാത്ത തരത്തിലാണ് സനൂപ് മൊഴിയെടുക്കുന്നതിനിടെയും പോലീസിനോട് പ്രതികരിച്ചതെന്നാണ് വിവരം. സനൂപിനെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിട്ടുള്ളത്. വധശ്രമത്തിന് പുറമെ അതിക്രമിച്ചു കയറി ആക്രമിക്കുക, ആയുധം ഉപയോഗിച്ച് മുറിവേൽപ്പിക്കുക എന്നീ വകുപ്പുകളും ആശുപത്രി സംരക്ഷണ നിയമത്തിലെ 3, 4 വകുപ്പുകളും ചുമത്തിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ വൈപ്പിൻ ദ്വീപിന്റെ വടക്കേ അറ്റത്തുള്ള മുനമ്പം പ്രദേശം കഴിഞ്ഞ കുറച്ചുകാലമായി കേരള രാഷ്ട്രീയത്തിലും സാമൂഹിക മണ്ഡലത്തിലും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഭൂമി തർക്കത്തിന്റെ പേരിൽ ശ്രദ്ധാകേന്ദ്രമാണ്. 100 കണക്കിന് കുടുംബങ്ങൾ പതിറ്റാണ്ടുകളായി കൈവശം വെച്ച് താമസിക്കുന്ന ഭൂമി വഖഫ് സ്വത്താണെന്നുള്ള വഖഫ് ബോർഡിന്റെ അവകാശവാദമാണ് പ്രശ്നങ്ങൾക്ക് തിരികൊളുത്തിയത്. ഈ തർക്കം നിയമപരമായും രാഷ്ട്രീയപരമായും സാമൂഹികപരമായും വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുകയും ഇന്നലെ ഇതിനെ നിർണായകമായ ഒരു നിരീക്ഷണം ഹൈക്കോടതി നടത്തുകയും ചെയ്തു. എന്താണ് മുനമ്പം പ്രശ്നം? 1950-ൽ സിദ്ദിഖ് സെട്ട് എന്ന വ്യക്തി ഫാറൂഖ് കോളേജിനെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി നൽകിയ 400-ലധികം ഏക്കർ വരുന്ന ഭൂമിയാണ് തർക്ക വിഷയം. ഈ ഭൂമി നിയമപരമായി വില നൽകി വാങ്ങിയവരും സാധുവായ നികുതി രേഖകളുള്ളവരുമായ 600-ലധികം കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. എന്നാൽ 2019-ൽ സംസ്ഥാന വഖഫ് ബോർഡ് ഈ ഭൂമി വഖഫ് സ്വത്തായി പ്രഖ്യാപിക്കുകയും രജിസ്റ്റർ ചെയ്യുകയും ചെയ്തതോടെയാണ് പ്രശ്നം രൂക്ഷമായത്. ഇതിനെ തുടർന്ന് തങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നഷ്ടപ്പെട്ട മുനമ്പം നിവാസികൾ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ട് വന്നു. ഈ വിഷയത്തിൽ ഏറ്റവും പുതിയതും നിർണായകവുമായ ഒരു വഴിത്തിരിവുണ്ടായത് ഇന്നലെ നടന്ന ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലാണ്. ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം 1975-ലെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയെ തുടർന്ന് ഫറൂഖ് കോളേജിൻ്റെ ഭൂമിയാണെന്ന് കണ്ടതിനെ തുടർന്നാണ് 89-90 കാലഘട്ടങ്ങളിൽ പണം കൊടുത്ത് ജനിച്ചു വീണ മണ്ണ് ഞങ്ങൾ വാങ്ങിക്കുന്നത്. അതിനുശേഷം 2008-ൽ വഖഫ് സംരക്ഷണ സമിതി, വേദി ഇങ്ങനെ 2 സംഘടനകൾ ചേർന്നാണ് കോടതിയിൽ പോവുകയും ഇത് വഖഫ് ഭൂമിയാണെന്ന് പറയുകയും നിരന്തരമായി അവരതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതിന് 2019-ൽ വഖഫ് ബോർഡ് എഴുതിയെടുക്കുന്നത്. അത് 2022 ജനുവരി 13-ാം തീയതിയാണ് ഇതിനെതിരെ കരമടക്കണതെന്ന് പാടില്ല എന്നും പറഞ്ഞ് ഞങ്ങൾ ചെന്ന സമയത്ത് വില്ലേജ് ഓഫീസർ പറയുന്നത്. ഈ ഒക്ടോബർ 13-ാം തീയതിയാണ് 2024 ഞങ്ങൾ നിരാഹാര സമരം ആരംഭിക്കുന്നത്. അത് ആരംഭിച്ചതിൻ്റെ 47-ാമത്തെ ദിവസമാണ് ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചുകൊണ്ട് മന്ത്രിസഭ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ ആ തീരുമാനത്തിൻ്റെ മുന്നോട്ട് പോകുമ്പോഴാണ് ജുഡീഷ്യൽ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങളെ തടഞ്ഞുകൊണ്ട് വീണ്ടും വഖഫ് സംരക്ഷണ വേദിക്കാരി ഹൈക്കോടതി ബെച്ചുകുര്യൻ്റെ ബെഞ്ചിൽ കേസ് കൊടുത്തത്. ആ കേസിലാണ് അപ്പീൽ പോയത് സർക്കാർ. കാരണം അദ്ദേഹം പറഞ്ഞത്, ബെച്ചുകുര്യൻ്റെ ബെഞ്ച് പറഞ്ഞത് ഇത് വഖഫ് സ്വഭാവം ഉണ്ട് എന്നുള്ളൊരു പരാമർശനം അതിനകത്ത് നടത്തി. അതിനെതിരെ സർക്കാർ അപ്പീൽ പോയി ജുഡീഷ്യൽ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ തുടരാം, റിപ്പോർട്ട് സമർപ്പിക്കാം, പക്ഷെ നടപ്പിലാക്കരുത് എന്നാണ്
കോടതി അന്ന് നിരീക്ഷിച്ചത്. അതിൽ ശരിയായ പഠനം നടത്തി കോടതി ആസാം, ഡൽഹി, മഹാരാഷ്ട്ര തുടങ്ങിയ പലരും നടത്തിയ കേസുകൾ സുപ്രീം കോടതി അനലൈസ് ചെയ്തിരിക്കുന്നത് പെർമനൻ്റ് ഡെഡിക്കേഷൻ ആയിരിക്കണം, ഇതിൽ തിരിച്ചെടുക്കുന്നതിനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്. അതുകൊണ്ട് ഇത് വഖഫ് സ്വഭാവമല്ല, ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് അസന്നിഗ്ധമായിട്ട് കോടതി പറഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഉടനെ തന്നെ ഹൈക്കോടതി പറഞ്ഞതുപോലെ ജുഡീഷ്യൽ കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ തുടരാമെന്നും പറഞ്ഞിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു നിമിഷമാണ് ഇന്ന്. 1950 ആധാരം പ്രകാരം ഫാറൂഖ് കോളേജിനുള്ള ഇഷ്ടദാനമായിരുന്നു ഈ ഭൂമിയെന്നും അത് വഖഫിന്റെ പരിധിയിൽ വരില്ലെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. ദാനത്തിൽ ഭൂമി തിരിച്ചെടുക്കാനുള്ള വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിരുന്നതിനാൽ ഇത് വഖഫ് സ്വത്തല്ലാതായി. 69 വർഷങ്ങൾക്ക് ശേഷം 2019 മുനമ്പത്തെ ഭൂമി വഖഫായി പ്രഖ്യാപിച്ച വഖഫ് ബോർഡിന്റെ നടപടി നിയമവിരുദ്ധമാണെന്ന് കോടതി വ്യക്തമാക്കി. CN രാമചന്ദ്രൻ നായർ കമ്മീഷന്റെ നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വിധി ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കുകയും കമ്മീഷനെ നടപടികളുമായി മുന്നോട്ടു പോകാമെന്നും റിപ്പോർട്ടിലെ ശുപാർശകളിൽ നടപടിയെടുക്കാൻ സർക്കാരിന് സ്വാതന്ത്ര്യമുണ്ടെന്നും കോടതി അറിയിച്ചു. മുനമ്പത്തെ സാധാരണ ജനങ്ങളുടെ ഭയവും ആശങ്കയും ഒടുവിൽ ഹൈക്കോടതിയുടെ ഇടപെടലോടെ ഒരു പരിധിവരെ വഴിമാറിയിരിക്കുകയാണ്. ഇങ്ങനൊരു വിധി വന്നു, വളരെ സന്തോഷം. 2022 ഞങ്ങളുടെ റവന്യൂ അവകാശം നഷ്ടപ്പെട്ടതിന് ശേഷം ഞങ്ങൾ നടത്തിയ അന്വേഷണവും കാര്യങ്ങളും എല്ലാം വളരെ ഫലപ്രദമായിരുന്നു. ഇത് വക്കഭൂമി അല്ല എന്ന് ഞങ്ങൾ സ്ഥിരം പറഞ്ഞിട്ട് അത് ഏറ്റുപിടിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. കൃത്യമായ പരിശോധനയിലും ഡോക്യുമെൻറ്റിൻ്റെ ബലത്തിലാണ് ഞങ്ങൾ പറഞ്ഞിരുന്നത് ഇത് വക്കഭൂമി അല്ല എന്ന്. അതിനാദ്യമായി സതീശൻ ഇത് വക്കഭൂമിയല്ല, ഇന്നിന്ന കാരണങ്ങൾ കൊണ്ട് ഇത് വക്കഭൂമിയല്ല. തൊട്ടടുത്ത ദിവസം CPMൻ്റെ അന്ന് ജില്ലാ സെക്രട്ടറി ആയിരുന്ന മോഹൻ സാറ് ഇവിടെ വന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഇത് വക്കഭൂമിയല്ല, ഇന്നിൻ്റെ കാരണം കൊണ്ട്. ഒരു വക്കഭൂമിയിൽ ഈ ഹോട്ടൽ കെട്ടാൻ പറ്റില്ല, ഹോസ്പിറ്റൽ കെട്ടാൻ പറ്റില്ല, കോളേജ് കെട്ടാൻ പറ്റില്ല, അതുകൊണ്ട് ഈ ഡോക്യുമെൻ്റ് തെറ്റാണ്, ഇത് അല്ല. എന്നിട്ട് ഞങ്ങൾക്ക് തൃപ്തിയാകാണ്ട് ഞങ്ങൾ കമൽ പാഷ വീട്ടിൽ പോയി. കാരണം അങ്ങനെ ഒരു മുസ്ലിം പണ്ഡിതനാണ്, ഹൈക്കോടതി ജഡ്ജിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ 1.5 മണിക്കൂർ അങ്ങ് ഒരു ഇതെല്ലാം പരിശോധിച്ചിട്ട് അദ്ദേഹവും പറഞ്ഞു ഇത് വക്കപ്പല്ല. അങ്ങനെ ഇത് ഈ കേരള സമൂഹത്തിന് ഇത് വക്കപ്പല്ല എന്ന് ഞങ്ങൾക്ക് തെളിയിക്കാൻ പറ്റിയതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യം. കാരണം ഇത് കോടതി പറയുന്നതിന് മുമ്പായിട്ട് തന്നെ ഇത് പൊതുജനങ്ങൾ ഏറ്റെടുത്തു. അത്രയും ജനങ്ങൾ ഇവിടെ വന്നു. ഈ പാവപ്പെട്ട ഞങ്ങളെ ഈ മത്സ്യത്തൊഴിലാളികളെ സമരത്തിന് ഐക്യദാർഢ്യമായിട്ട് അത്ര ആൾക്കാർ വന്നു. കാരണം ഇത് നീതിയല്ലാത്തൊരു കാര്യം. ഞങ്ങളോട് ചോദിക്കാണ്ട് ഞങ്ങളുടെ വീട് എഴുതിയെടുത്തു, ഒരു നോട്ടീസ് തന്നില്ല, ഭൂമി അളന്നില്ല, ഗസറ്റിൽ പരസ്യം ചെയ്തില്ല, ഏകപക്ഷീയമായിട്ട് തൻ്റെ ഇടത്തോടി. ആ തൻ്റെ ഇടം പണക്കാരനും പാവപ്പെട്ടവനെന്നുള്ള തൻ്റെ ഇടം അതൊന്ന് മാറ്റി കൊടുക്കണമെന്നും കൂടി തന്നെയായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. അതോടൊപ്പം തന്നെ വക്കപ്പിൻ്റെ CEO പറഞ്ഞത് ഈ ഭൂമി ഈ വക്കപ്പ് എൻക്വയറി കമ്മീഷൻ്റെ കണ്ടെത്തലാണ് വക്കപ്പ്. അങ്ങനെ ഒരു കമ്മീഷൻ ഇല്ല, കണ്ടെത്തിയിട്ടില്ല. നിസാർ കമ്മീഷൻ്റെ ഓർഡർ ഞങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് ഇത് വക്കഭൂമി ഒരിക്കലും അങ്ങനെ ഒരു വക്കഭൂമി എന്ന് പറഞ്ഞിട്ടില്ല. ഇത് വക്കപ്പിൻ്റെ CEO ഏകപക്ഷീയമായി എഴുതിയെടുത്തതാണ്. ആ എഴുതിയെടുത്ത് വളരെ തെറ്റാണ്. 4 വർഷം അവർ ഒരുപാട് ഉപദ്രവിച്ച് അവർക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കേണ്ടതാണ്, ഞങ്ങൾ നഷ്ടപരിഹാരത്തിന് കേസ് കൊടുക്കേണ്ടതാണ്. പക്ഷെ ഞങ്ങളിതൊന്നും ചെയ്യുന്നില്ല. ഞങ്ങളുടെ മാതാവിന് ഞങ്ങളിതെല്ലാം വിട്ടുകൊടുത്ത് ആരോടും പരിഭവമില്ല, ആരോടും വഴക്കില്ല. ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വർഗീയ വിഷയമാക്കി മാറ്റാൻ ഞങ്ങൾ സമ്മതിച്ചില്ല. ഞങ്ങളുടെ എല്ലാം നഷ്ടപ്പെട്ടാൽ ഇതൊരു വർഗീയ വിഷയമായി മാറരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഒരു മുസ്ലിമിനെ പോലും ഞങ്ങൾ അനാവശ്യമായിട്ടൊന്നും പാടില്ല. വക്കപ്പിനെ ഞങ്ങൾ 10,000 വലിച്ചു കയറിയിട്ടുണ്ട്. പക്ഷേ ഒരു മുസ്ലിം സഹോദരനെ പോലും ഞങ്ങൾ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. അത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. അത് തന്നെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പാണക്കാട് സാഹിബും എല്ലാവരും ഇത് വക്കഭൂമി അല്ലെന്ന് പറഞ്ഞില്ലേ. എന്നിട്ട് ഇത്രയും നാൾ താമസിച്ചാലുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ. എന്നാലും ആ ക്ലാരിറ്റി കളയുന്നില്ല. വളരെ സന്തോഷം. നിങ്ങൾ ഇത്ര നാൾ ഈ പറഞ്ഞുകൊണ്ടിരുന്നു, ഇവിടെ ഈ ഒരു സമരപന്തൽ കെട്ടി കഴിഞ്ഞ 1 വർഷം പറഞ്ഞുകൊണ്ടിരുന്ന അതേ കാര്യങ്ങൾ ഒരു കോടതിയുടെ ഡിവിഷണൽ ബെഞ്ച് ഇങ്ങോട്ട് പറയുന്നൊരവസ്ഥ അത് കാണേണ്ടി വന്നു അല്ലേ? അത് കാണേണ്ടി വന്നു. കാരണം അതാണല്ലോ ഇവിടുത്തെ നിയമം. ജനാധിപത്യത്തിൻ്റെ അടിത്തറയെന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തിൻ്റെ നിയമമാണ്. ആ നിയമത്തിൻ്റെ മുകളിലാണ് എന്ത് വഖഫ്. നമ്മുടെ ഈ നിയമം, ഈ വഖഫ് നിയമത്തിന് ഇന്നും ഈ നിമിഷം വരെയും ആ നിയമത്തിനെ മാറ്റാൻ പറ്റിയിട്ടില്ല. കാരണം ഈ വഖഫ് നിയമത്തിൽ തന്നെ 40 അങ്ങനെയുള്ള ചിലതൊക്കെ എടുത്ത് മാറ്റിയെങ്കിലും ഇനിയും അതിനകത്ത് കുറേ കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. എങ്കിലും ഞങ്ങൾ അതിനകത്തോട്ട് കടക്കുന്നില്ല. എങ്കിലും കോടതി തന്നെ ഞങ്ങളെ രക്ഷിച്ചു. അതിന്
ആ ജഡ്ജിമാർക്ക് നന്ദി. ഹൈക്കോടതിയുടെ പുതിയ നിരീക്ഷണം മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്നും താമസക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് സർക്കാരിനെ നിയമപരമായി മുന്നോട്ടു പോകാൻ സാധിക്കുമെന്നും വ്യക്തമാക്കുന്നു. ഇനി സംസ്ഥാന സർക്കാർ എടുക്കുന്ന തുടർ നടപടികളാണ് മുനമ്പം നിവാസികളുടെ ഭാവി നിർണ്ണയിക്കുക. അതുകൊണ്ട് തങ്ങളുടെ ഭൂമിയിൽ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് മുനമ്പത്തെ ജനങ്ങൾ. അവരുടെ സന്തോഷം പങ്കുവെക്കുന്ന വീഡിയോ നമുക്ക് കാണാം. തീർച്ചയായിട്ടും ഇനിയിപ്പോൾ സംസ്ഥാന സർക്കാരിന് ഇതിനകത്തുനിന്ന് ഞങ്ങളെ രക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം ഇപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്നത് കൊണ്ട് എന്തായാലും ഈ വഖഫ് നിയമ ഭേദഗതി ഒരു ഉപകാരമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ ഇനി മുനമ്പം ജനതയുടെ കണ്ണുനീര് പൂർണ്ണമായിട്ടും തുടച്ചു മാറ്റും തന്നെയാണ് വിശ്വാസം. വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു വർഷം തികയാൻ പോകുന്നതിന് 2 ദിവസത്തിന് മുൻപ് തന്നെ ഞങ്ങളുടെ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി ഒരു നല്ലൊരു മാർഗം തന്നെ കാണിച്ചു തന്ന് അതിലേറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഗുഡ്നസ് ചാനലിനോടും ഷക്കീന ചാനലിനോട്. കാരണം ഞങ്ങളുടെ ജനത്തിൻ്റെ മുൻപിൽ എത്തിച്ച് നിങ്ങൾ തന്നെയാണെന്ന് പറയാം. ഏറ്റവും മുൻപിൽ ഞങ്ങൾക്ക് വേണ്ടി വന്നത് നിങ്ങൾ തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വികാരിയച്ഛനായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ഞങ്ങൾ ഇടവകക്കാർക്കായാലും ഈ നാട്ടുകാർക്കായാലും അച്ഛൻ തന്നെയായിരുന്നു ഏറ്റവും വലിയൊരു ശക്തി എന്ന് തന്നെ പറയാം. കാരണം അച്ഛൻ്റെ ഒറ്റ പ്രയത്നം കൊണ്ട് തന്നെ, അച്ഛൻ്റെ കണ്ണീര് കൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കിത് സഫലമായി കിട്ടിയത്. അതുപോലെ തന്നെ മുനമ്പം ജനതയ്ക്ക് വേണ്ടി പൊരുതിയ ഒരു മനുഷ്യനാണ് ജോഷി മയ്യാറ്റിലച്ഛൻ. അച്ഛനോടും ഒരുപാട് നന്ദി. മധ്യപ്രദേശിൽ ചുമ സിറപ്പ് കഴിച്ച് 22 പേരുടെ ജീവൻ നഷ്ടപ്പെട്ട വാർത്ത രാജ്യമെമ്പാടുമുള്ള പൊതുജനാരോഗ്യ രംഗത്ത് വലിയ ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. മരുന്നുകൾ സുരക്ഷിതമായിരിക്കണം എന്ന പ്രാഥമിക തത്വത്തിന് വിരുദ്ധമായി സംഭവിച്ച ഈ ദുരന്തം ഔഷധങ്ങളുടെ ഗുണനിലവാരം, വിതരണം, ഉപയോഗം എന്നിവ സംബന്ധിച്ച നിലവിലെ സംവിധാനങ്ങളിൽ ഉടലെടുത്ത ഗുരുതരമായ പാളിച്ചകളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയിൽ കുട്ടികളിൽ ചുമ, ജലദോഷം തുടങ്ങിയ സാധാരണ രോഗങ്ങൾക്ക് വ്യാപകമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ചുമ സിറപ്പുകൾ. എന്നാൽ മധ്യപ്രദേശിൽ സംഭവിച്ചതും അങ്ങേയറ്റം വേദനാജനകമാണ്. ഈ കുട്ടികൾ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ് എന്ന വസ്തുത അവർ കഴിച്ച മരുന്നിൽ എന്തോ മാരകമായ വിഷാംശം കലർന്നിട്ടുണ്ട് എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. സാധാരണയായി ചുമ സിറപ്പുകളിൽ ഡൈഎഥിലിൻ ഗ്ലൈക്കോൾ അല്ലെങ്കിൽ എഥിലിൻ ഗ്ലൈക്കോൾ പോലുള്ള വ്യവസായിക രാസവസ്തുക്കൾ കലരുമ്പോഴാണ് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാറുള്ളത്. മരുന്നിനെ മധുരം നൽകുന്നതിനോ ലായകമായി ഉപയോഗിക്കുന്നതിനോ പ്രസ്തുത വിഷവസ്തുക്കൾ അശ്രദ്ധമായി ഉപയോഗിക്കുന്നതാണ് ഇതിന് കാരണം. ഇവ വൃക്കകൾക്കും നാഡീവ്യവസ്ഥയ്ക്കും ഉണ്ടാക്കുന്ന കേടുപാടുകൾ മാരകമാണ്. ഇന്ത്യക്ക് ഇത്തരം ദുരന്തങ്ങൾ അപരിചിതമല്ല. സമീപ വർഷങ്ങളിൽ ഹരിയാന, ജമ്മുകശ്മീർ, ഹിമാചൽ പ്രദേശ് എന്നിവിടങ്ങളിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഗാബിയയിലും ഉസ്ബെക്കിസ്ഥാനിലും ഉണ്ടായ ശിശുമരണങ്ങൾക്ക് പിന്നിൽ ഇന്ത്യൻ നിർമ്മിത ചുമ സിറപ്പുകളിലെ വിഷാംശം കാരണമായിരുന്നു എന്നും കണ്ടെത്തിയിരുന്നു. ഈ ആവർത്തിച്ചുള്ള ദുരന്തങ്ങൾ സൂചിപ്പിക്കുന്നത് രാജ്യത്തെ ഔഷധ ഗുണനിലവാര നിയന്ത്രണ സംവിധാനം അടിയന്തരമായി മെച്ചപ്പെടുത്തേണ്ടതുണ്ട് എന്നതാണ്. മധ്യപ്രദേശിലെ 5 കുട്ടികളുടെ നില ഗുരുതരമായ സംഭവം രാജ്യത്തെ ഫാർമസ്യൂട്ടിക്കൽ മേഖലയ്ക്ക് ഒരു മുന്നറിയിപ്പാണ്. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. ലാഭത്തിനു വേണ്ടി ഗുണനിലവാരം കുറഞ്ഞതോ വിഷാംശമുള്ളതോ ആയ മരുന്നുകൾ വിപണിയിൽ എത്തിക്കുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഈ ദുരന്തത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഭരണകൂടം ദീർഘവീക്ഷണത്തോടെയുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കഫ് സിറപ്പ് ദുരന്തത്തിൽ ശ്രീചൻ ഫാർമുടമ അറസ്റ്റിലായി. രംഗനാഥനെയാണ് മധ്യപ്രദേശ് പോലീസ് ചെന്നൈയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കോൾഡ്രിഫ് സിറപ്പ് കഴിച്ച് കുട്ടികൾ മരിച്ചതിന് പിന്നാലെ കമ്പനി ഉടമയായ രംഗനാഥനും കുടുംബവും ഒളിവിൽ പോയിരുന്നു. പിന്നാലെ SIT രൂപീകരിച്ച് അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഫാർമ കമ്പനി ഉടമ പിടിയിലായത്. അതേസമയം മധ്യപ്രദേശിൽ കഫ് സിറപ്പ് ദുരന്തത്തിൽ മരിച്ച കുട്ടികളുടെ എണ്ണം 21 ഉയർന്നു. കഫ് സിറപ്പ് കഴിച്ച് നാഗ്പൂരിൽ ചികിത്സയിൽ കഴിയുന്ന 5 കുട്ടികൾ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്. കോൾഡ്രിഫ് സിറപ്പ് കഴിച്ച് മരിച്ച കുട്ടികളിൽ വൃക്ക സംബന്ധമായ തകരാറുകൾ കണ്ടെത്തിയിട്ടുണ്ട്. സിറപ്പിൽ 48.6% ഡൈഎഥിലിൻ ഗ്ലൈക്കോൾ അടങ്ങിയിരുന്നതായി SIT കണ്ടെത്തിയിരുന്നു. വ്യവസായിക മേഖലയിൽ ഉപയോഗിക്കുന്ന ഒരു വിഷരാസവസ്തുവാണ് ഇത്. അതേസമയം സിറപ്പ് കഴിച്ച് ചികിത്സയിലായിരുന്ന പ്രതീക് പവാർ എന്ന 1 വയസ്സുള്ള ആൺകുട്ടിക്ക് രോഗം ഭേദമായി. നാഗ്പൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കുട്ടി കഴിഞ്ഞ ദിവസം രോഗമുക്തി നേടിയതായി അധികൃതർ അറിയിച്ചു. കോൾഡ്രിപ്പ് സിറപ്പ് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ലോകാരോഗ്യ സംഘടന കഴിഞ്ഞ ദിവസം ഇന്ത്യയോട് വിശദീകരണം ചോദിച്ചിരുന്നു. സംഭവത്തിൽ സംസ്ഥാനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ചെന്നൈ ആസ്ഥാനമായുള്ള ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണ് പുതുച്ചേരി, മധ്യപ്രദേശ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് കോൾഡ്രിഫ് എന്ന ചുമ സിറപ്പ് വിതരണം ചെയ്യുന്നത്. കാഞ്ചീപുരത്തെ സുങ്കുവർ ചിത്രത്തിലെ നിർമ്മാണ കേന്ദ്രത്തിൽ നിന്ന് ശേഖരിച്ച കഫ് സിറപ്പുകളുടെ സാമ്പിളുകളിൽ മായം കലർന്നിരുന്നതായി സർക്കാർ അറിയിച്ചിരുന്നു. തുടർന്ന് കമ്പനിയോട് ഉടൻ പ്രവർത്തനം അവസാനിപ്പിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതോടെ വാരാന്ത്യ കാഴ്ച പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി.